ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് വെച്ചാൽ മഴക്കാലത്തുള്ള ചുമ, തൊണ്ടവേദന, പനി, കഫക്കെട്ട് അങ്ങനെ എല്ലാറ്റിനും പറ്റിയൊരു ഹോം റെമഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് തുളസി ഇല, ചെറുനാരങ്ങ, കുരുമുളക്, ചെറിയ ജീരകം, ഇഞ്ചി, കുറച്ച് കല്ലുപ്പ് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഈ ഐറ്റം മുഴുവനും എടുക്കുന്നില്ല, നമ്മൾക്ക് 2 ഗ്ലാസ് അളവിനുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതേമാതിരി ഒരു ഗ്ലാസ് എടുത്തു, അതിലേക്ക് ചെറിയ ജീരകവും കുരുമുളകും കല്ലുപ്പും ചേർത്ത് കൊടുത്തു. ഇഞ്ചി ഇത്രയും കഷ്ണങ്ങൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ട് ഇതേപോലെ നമ്മളൊന്ന് ചതച്ച് കൊടുക്കണം. ഇത്രയും ഒന്ന് ചതഞ്ഞാൽ മതി. ഇതേപോലെ നമുക്കിതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ 2 തുളസി തണ്ടും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുത്താൽ മതി. ഇനി ഒരുപാട് അങ്ങോട്ട് ഇടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് ചതച്ചാൽ മതി. അപ്പോൾ ഒരു പാത്രം ഞാൻ അടുപ്പിൽ വെച്ചു. അതിലേക്ക് ഇതേ അളവിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മൾ 2 ആൾക്കുള്ളതാണ്, ഒരു ചായ കുടിക്കുന്നതിൻ്റെ അളവിൽ മാത്രം മതി. എന്തായാലും നിങ്ങൾ ഈ മഴക്കാലത്ത് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ആശ്വാസം കിട്ടും. ഇപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മളിത് ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതേപോലെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഒന്നുകൂടി ഫ്ലെയിം കുറച്ച് ശരിക്കും ഒരു 2 മിനിറ്റ് കൂടി തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഒരു 3-4 മിനിറ്റ് ഒന്ന് തിളച്ച് ചെറുതായിട്ട് അങ്ങനെ തിളച്ച് അതിൻ്റെ സത്തെല്ലാം നമ്മൾക്ക് അതിലേക്ക് ഇറങ്ങി വരണം. ഈ സമയമാകുമ്പോൾ നാരങ്ങയുടെ ഒരു ചെറിയ പീസ് അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ചവർപ്പൊന്നും അനുഭവപ്പെടാതെ നന്നായിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ നമ്മൾക്ക് ഉപ്പിന് പകരം മധുരം ചേർത്ത് ചെയ്യാം. അതായത് ശർക്കരയോ തേനോ എന്തെങ്കിലും ചേർത്തും ഇത് ചെയ്യാൻ പറ്റും. ഉപ്പില്ലാതെ ഇത് കഴിക്കാൻ പറ്റും. 1 മിനിറ്റെങ്കിലും അതേപടി അടച്ചു വെച്ചതിന് ശേഷം മാത്രം തുറന്നിട്ട് നമ്മളതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം. അപ്പോൾ രാത്രി ഇത് കിടക്കുന്ന സമയത്ത് കുടിച്ചാൽ നമ്മൾക്ക് തൊണ്ടവേദന, ജലദോഷം ഉണ്ടെങ്കിൽ എല്ലാറ്റിനും ഒരു ആശ്വാസം കിട്ടും. രാവിലെ ആയാലും നമ്മൾക്ക് ഇതേപോലെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മൾക്ക് ഈ മഴക്കാലത്ത് ഇതിനെ പനിയൊക്കെ ഒന്ന് അതിജീവിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ചെറുപ്പകാലങ്ങളിലൊക്കെ വീടുകളിൽ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. താങ്ക്